അപ്പോൾ ഈ പശുക്കുട്ടിയെ ഇവർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചുരത്താനുള്ള ഒരു ബുദ്ധിമുട്ട്, കാണാതിരുന്നാൽ ചുരത്താൻ ഉള്ള ബുദ്ധിമുട്ട്, അങ്ങനെ കുറച്ച് അനീതി ഉണ്ട് അതിനകത്ത് അല്ലേ? അനീതിനെ മക്കളെ തമ്മിൽ പിരിക്കുന്നതിലൂടെ ബേസ് ചെയ്ത് വരുമ്പോഴത്തേക്കിനും നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. ശരിക്കും പറഞ്ഞാല് ഇതൊരു വല്ലാത്തൊരു കാഴ്ചയാട്ടെ നമ്മുടെ അല്ലേ? നമുക്ക് പ്രേക്ഷകർക്ക് ഒരുപാട് മിസ് ചെയ്തൊരു കാഴ്ചയായിരിക്കും. അതെ, ഈ കാര്യം ഇവിടെ വന്ന് കണ്ട് ആസ്വദിക്കണം ഈ ഒരു കാഴ്ചയുടെ ഒരു മനോഹരം അറിയാൻ വേണ്ടി അല്ലേ? ഇത് കാണാൻ വേണ്ടി ആൾക്കാർക്ക് വരാറുണ്ടെങ്കിൽ ഇവിടെ കാണാൻ വേണ്ടി അധികം ആൾക്കാർ വരാറുണ്ട്. കോവിഡിന്റെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ നമുക്ക് സന്ദർശകർ വളരെ കുറവ്. അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ എല്ലാ ആൾക്കാരും ഇത് വന്ന് കാണാൻ മിക്കവാറും ദിവസങ്ങളിൽ ഇവിടെ ആളുണ്ടാവാറുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത്ഭുതമാണ്. ഇത് എവിടെ തുടങ്ങണമെന്ന് അറിയത്തില്ല. കാര്യം ഒരുപാട് നീണ്ട നിരയാണ് പശുക്കളുടെ. നമുക്കൊരു കാര്യം ചെയ്യാം ഇൻസ്പെക്ടർ, നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം അല്ലേ? അതെ. ഇതെന്താ ഈ ഒരു സെക്ഷൻ തിരിച്ച് ചെറിയൊരു കൂട്ടം മാത്രം ഇവിടെ? ഇത് നമുക്ക് കുറച്ച് നമുക്ക് വലുതാവുന്ന കുട്ടികൾ, അതായത് അവിടെ നിന്നും പാല് കൊടുത്ത് വളർത്തി വലുതാവുന്ന കുട്ടികളെ ഇവിടെയും ഇതുണ്ട്. അവിടെ 2 ഷെഡ് ഉണ്ട്. കാഫ് സാറ്റലൈറ്റ് യൂണിറ്റ് എന്നാണ് പറയുന്നത്. അവിടോട്ട് മാറ്റി നമ്മൾ ഓരോ സ്റ്റേജ് അനുസരിച്ച്, വളരുന്നതിന്റെ ഓരോ സ്റ്റേജ് അനുസരിച്ച് നമ്മൾ ഓരോ ഷെഡിലേക്ക് മാറ്റി പാർപ്പിക്കും. ഇതിപ്പോ അടുത്തടുത്ത് 4-5 ഷെഡ് ഉണ്ടല്ലേ? അതെ. ഈ ഇത് ഇനം തിരിച്ചാണ്, അത് ഓരോത്തിന്റെ പ്രായം അനുസരിച്ചാണ്. അവരെയൊക്കെ കുത്തിവെക്കാൻ പരുവായ, അതായത് ചനയ്ക്ക് കുത്തിവെക്കാൻ ഇൻസെമിനേഷൻ ചെയ്യാൻ പരുവായ പശുക്കളാണ് ഉള്ളത്. അവിടെ നമുക്ക് 2 ഷെഡിൽ M2 ഷെഡ് എന്നാണ് പറയുന്നത്. M1 ഷെഡ്, M2 ഷെഡ്. ആ M2 ഷെഡിൽ കംപ്ലീറ്റ് പ്രഗ്നന്റ് ആനിമൽസ് ആയിരുന്നു. അപ്പോൾ അവരെ നമ്മൾ ഹൈടെക്കിലോട്ട് മാറ്റിയപ്പോൾ വളർന്ന ആൾക്കാരെ അങ്ങോട്ട് മാറ്റി. കാലിന്റെ കുളമ്പ് തേഞ്ഞ്, ഇത് സിമെന്റ് തറയിൽ ചവിട്ടിയിട്ട് കാലിന്റെ കുളമ്പ് തേഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാറ്റിടുന്നത്. ഈ മാറ്റ് നമ്മൾ എല്ലാ ദിവസവും എടുത്ത് അത് ക്ലീൻ ചെയ്ത് അതിന്റെ അടിഭാഗവും ക്ലീൻ ചെയ്താണ് നമ്മൾ എല്ലാ ദിവസവും ഇടുന്നത്. ഈ സിമെന്റ് തറയിൽ നിന്ന് കുളമ്പ് തേയൂല്ലേ? HF പശുക്കൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. വെയിറ്റ് കൂടുതലായതുകൊണ്ട് അവരുടെ കുളമ്പ് കൂട്ടി നിൽക്കുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാല് ഇതൊന്നും വലിയ ഉപദ്രവമുള്ളതല്ലേ? ഒന്നുമില്ല. ഇതിനകത്ത് കൂട്ടത്തിൽ ശല്യക്കാരുണ്ടാവും. നമ്മള് ഇത്രയും പ്രായക്കാരൊന്നും നമ്മള് മൂക്കേറൊന്നും ഇടത്തില്ല. ഇവര് ഒരു ശല്യമില്ല. അഴിച്ചുവിട്ടാലും പ്രശ്നമൊന്നും, അഴിച്ചുവിട്ടാലും അവര് പോയിട്ട് തിരിച്ചു വരും അല്ലേ? അവരുടെ പാലുകുടിയുടെയും തീറ്റയുടെ സമയമാകുമ്പോൾ അവര് ഇവിടെയൊക്കെ അഴിച്ചു വിടാറുണ്ട്. അവര് എവിടെയെങ്കിലുമൊക്കെ ഓടിപ്പോയിട്ട് ഇങ്ങനെ തിരിച്ചു വരും. ശല്യക്കാരൊന്നുമില്ല, ഇടിയോ അങ്ങനെയുള്ളതൊന്നും ഒന്നുമില്ല. ഇത് ഗിർ ഇനത്തിൽപ്പെട്ട, ഏത് ഇനത്തില? ഗിർ വനത്തിൽ, മറ്റേ ഗുജറാത്തി ഗിർ എന്ന് പറയുന്ന ഒരു ഗൃഹത്തിൽപ്പെട്ട ഒരു സാധനമാണ്. ഗൃഹവനത്തിലാണ് ഏറ്റവും സിംഹമുള്ളത്. അതും കുഞ്ഞാണ്. അത് വളർച്ചയുണ്ടെന്നു അല്ലേ? വളർച്ചയുണ്ട്. അപ്പൊ ഇത് ഇവിടെ തള്ളമാർക്ക് പ്രവേശനമില്ലേ ഈ കൂട്ടിലേക്ക് അല്ലേ? ഇല്ല. ഇവിടെ കുഞ്ഞുങ്ങൾ മാത്രം. ഇതെന്താ വൃത്തിയാക്കിയിട്ടേക്കുന്നത്? ഇതെല്ലാം രാവിലെ ഇവരെ പുറത്തിറക്കി വിട്ട് ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത് ഇനി ഒരു സമയം പാലുകൂടിയുടെ സമയം ഉണ്ട്. അതെ, ഇങ്ങോട്ട് കയറ്റാം. അപ്പൊ ഇനി വൈകുന്നേരം ഇവിടെ കിടന്നു? വൈകുന്നേരം ഇവിടെ തന്നെ ഫാനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കുഞ്ഞുങ്ങളുടെ സ്വർഗം എന്ന് പറയുന്നത്. അത്യാവശ്യം കാറ്റും സൗകര്യം എല്ലാം ഉണ്ടല്ലേ? തണലെല്ലാം ഉണ്ട്. അതൊക്കെ കണ്ട, ഇതൊക്കെ ഒരു അപൂർവമായിട്ടൊരു കാഴ്ചയാണ്. ഒരുപക്ഷെ നമുക്ക് പ്രേക്ഷകർക്ക് ഇവിടെ വന്ന് തന്നെ ഇതൊന്ന് ആസ്വദിക്കണം. സാധാരണ ഒരു പശുക്കുട്ടിയെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ സന്തോഷം പറഞ്ഞറിയിക്കാൻ ഒക്കത്തില്ല. ആ ഒരു സമയത്താണ് ഇത്രയും പശുക്കുട്ടികളുടെ ഒരു കൂട്ടം തന്നെ. വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്. എന്തായാലും പറയാതിരിക്കാൻ വയ്യ. എനിക്ക് തോന്നുന്നത് ഇതിനകത്ത് ഏറ്റവും പ്രായം കുറവുള്ള ഒരു കുഞ്ഞാന്ന് തോന്നുന്നു കിടക്കുന്നത് കേട്ടാ. അതെ, അത് അല്ലേ? വളരെ കുറച്ച് ദിവസമായിട്ടുള്ളൂ. അതേപോലെ എന്തോ സംസാരിക്കുവാണ് ഇയാളും ദിവസങ്ങളായി കാണുള്ളൂ അല്ലേ? വളരെ കുറച്ച് ദിവസമായി. എഴുന്നേക്കാൻ പോലും പറ്റാത്ത രീതിയിൽ കിടന്നു മക്കളെ. ഇത് എത്ര വയസ്സാകുമ്പോൾ ഇവിടുന്ന് മാറ്റുന്നത്? നമ്മള് ശരിക്കും പറഞ്ഞാല് ഈ കുട്ടികളെ ഹൈടെക്കിലാണ് നമ്മൾ പ്രസവം നടക്കുന്നത്. മിൽക്കിംഗ് ആനിമൽസ് എല്ലാം അവിടെയാണുള്ളത്. പ്രസവം കഴിഞ്ഞ ഉടനെ ഇവരെ വീനിങ് എന്നാ പറയുന്നത്. നമ്മൾ അന്നേരം തന്നെ കുട്ടികളെ മാറ്റും. കുട്ടികളെ മാറ്റിയിട്ട് ഇവർക്ക് കൊളസ്ട്രോൾ ഫീഡ് ചെയ്യിപ്പിക്കുക ചെയ്യുന്നത്. ബോട്ടിലിനകത്ത് ഫീഡ് ചെയ്യിപ്പിക്കുക ചെയ്യുന്നത്. അവിടെ ഒരു 2-3 ദിവസം അവിടെ നോക്കി കഴിഞ്ഞിട്ട് അപ്പൊ തന്നെ ഇവിടെ കൊണ്ടുവരും. എന്താ അവിടുന്ന് മാറ്റമുള്ള കാര്യം എന്താ? നമ്മള് ഫാം ബേസ് ചെയ്ത് പശുവിനെ വളർത്തലില് വീനിങ് ആണ് ഏറ്റവും നല്ലത്. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് നമ്മൾ വീടുകളിൽ ചുരത്തുക എന്ന് പറയും. പശുക്കുട്ടി ഉണ്ടെങ്കിൽ ചുരത്തോളൂ. നമുക്ക് ഇവിടെ എല്ലാവരെയും പശുക്കുട്ടിയെ വെക്കാൻ പറ്റില്ല. അപ്പോൾ ഫാമുകളിൽ സാധാരണ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് വീനിങ്. നമുക്ക് മിഷ്യൻ കറവയാണുള്ളത്. അപ്പോൾ ഈ പശുക്കുട്ടിയെ ഇവർ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചുരത്താനുള്ള ഒരു ബുദ്ധിമുട്ട്, കാണാതിരുന്നാൽ ചുരത്താൻ ഉള്ള ബുദ്ധിമുട്ട്, അങ്ങനെ കുറച്ച് അനീതി ഉണ്ട് അതിനകത്ത് അല്ലേ? ബേസ് ചെയ്ത് വരുമ്പോഴത്തേക്കിനും നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ വന്ന് അതിനെക്കാട്ടി ബെറ്റർ ആയിട്ടാണ് ഇവരിവിടെ അത് കാണാൻ തന്നെ ഉണ്ട് ഒരു ട്രീറ്റ് ചെയ്തേക്കുന്ന കാര്യം. അത് കാണാൻ തന്നെ ഒരു കാഴ്ചയാണ്. നല്ല വൃത്തിയുണ്ട്. മാത്രമല്ല എപ്പോഴും
ഇവിടുത്തെ തൊഴിലാളികൾ ഇപ്പോഴും ഇതിന് കൂടെ തന്നെ ഉണ്ട്, നിറച്ച ആഹാരമുണ്ട്. ശരിക്കും പറഞ്ഞ് ഇവിടെ സുഖിക്കും അല്ലേ? ഇവിടെ കെട്ടില്ല ഒന്നുമില്ല. അഴിച്ചു വിട്ടേക്കുക. ഇതിനകത്ത് മിക്സറാണ്, സങ്കരയിനമല്ല അങ്ങനെ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഫാമിലുള്ള ഇവിടെ തന്നെ പ്രസവിച്ച പശുക്കളുടെ കുഞ്ഞുങ്ങളാണ്. HF ജേഴ്സി ഇനത്തിൽപ്പെട്ട ചെറിയ കുട്ടികളാണ് ഇവിടെ ഉള്ളത്. നമ്മളൊരു 3 മാസം 4 മാസം വരെ ഇവർക്ക് പാല് കൊടുക്കും. പാല് ഈ ബോട്ടിൽ പാല് രാവിലെ 2 ലിറ്റർ 1.5 ലിറ്റർ വെച്ച് വൈകുന്നേരം അങ്ങനെ തന്നെ ഈ ആളുടെ സൈസ് അനുസരിച്ചും കുടിക്കുന്നതിന്റെ അനുസരിച്ചും നമ്മൾ അവർക്ക് ആവശ്യമുള്ള പാല് നമ്മൾ അവിടുന്ന് എടുത്തിട്ട് അളവൊന്നുമില്ല. അവർക്ക് എത്ര കുടിച്ചു തരുന്നു അത്ര വരെയുള്ള പാല് നമ്മൾ കൊടുത്തിട്ട് 4 മാസം ആകുമ്പോഴത്തേന്. അതുകൊണ്ട് ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികള് 12 മാസം ആകുമ്പോഴത്തേക്കിന് നല്ല സൈസായി ചെനയ്ക്ക് കുത്തിവെക്കാൻ പരുവോ. പശുവിന് ചെനയ്ക്ക് കുത്തിവെക്കാന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇൻസെമിനേഷൻ ചെയ്ത് നിർത്തിയേക്കുന്നതും ചെയ്യാനുള്ളവരുമാണ്. ഇതിനകത്ത് ഇൻസെമിനേഷൻ ചെയ്ത് നിർത്തിയവരെ നമ്മൾ ചെന നോക്കിയിട്ട് പച്ച റിബൺ കെട്ടും. അതങ്ങനെ പോസിറ്റീവായിട്ടുള്ള ആൾക്കാരെ പച്ച റിബൺ കെട്ടി നിർത്തും. അങ്ങനെയുള്ള ഒരാളെ കാണിച്ചു പച്ച റിബൺ കെട്ടിയ ആളെ പോസിറ്റീവ് ആയവരെ അല്ലേ? അതെ. ഈ കിടക്കുന്ന ആള് ഇതാണല്ലേ? ഈ കിടക്കുന്ന ആള് നമ്മളിപ്പോ കുറച്ച് പേരെ കൊണ്ടുപോയതേ ഉള്ളൂ. ഇവിടുന്നുള്ള എല്ലാ ആൾക്കാരെയുമേ ഹൈടെക്കിലേക്ക് കൊണ്ടുപോയി. ഇവിടുന്ന് ഇതിനൊക്കെ ഹൈടെക്കിലേക്ക് മാറ്റും. ഹൈടെക്കിലേക്ക് ഒരു 5-6 മാസമൊക്കെ ആകുമ്പോഴേക്കും അവിടെ സ്പേസ് വരുന്നില്ല. അവിടെ ഹൈടെക് നമുക്ക് ഫുള്ളാണ് ഇപ്പോൾ. എല്ലാം പ്രഗ്നന്റ് അനിമൽസ് നിൽക്കുകയാണ്. അപ്പൊ ഈ സ്കീം കാര്യങ്ങൾ വരുമ്പോൾ അങ്ങനെ പുറത്ത് കൊടുക്കുമ്പോൾ അവിടെ വേക്കൻസി വരുമ്പോൾ ഇവിടുന്ന് ആൾക്കാരെ അങ്ങോട്ടേക്ക് മാറ്റും. കറവ അനിമൽസിന് മാത്രമാണ് ഇവിടെ തുറന്നു വിട്ടേക്കുന്നത്. അവിടെ പ്രസവം കഴിഞ്ഞിട്ട് കറവയായിട്ടുള്ള ആനിമൽസിന് മാത്രമാണ് തുറന്നു വിട്ടേക്കുന്നത്. ബാക്കി എല്ലാവരും ഇതുപോലെ അവിടെ ഹൈടെക്കിൽ ചെല്ലുമ്പോഴും പ്രസവം കഴിയുന്നത് വരെ അവര് കെട്ടുംപൂട്ടില്ല. പക്ഷെ ഇവർക്ക് മനുഷ്യന്റെ സാന്നിധ്യം ഒരുപാട് ഇവർക്കുണ്ട്. മറ്റെല്ലാം മെഷീനറി ആണ്. അതെ, മറ്റെല്ലാം മെഷീനാണ്. അപ്പൊ അതിന്റെ കുറച്ച് ബുദ്ധിമുട്ട് അവർക്കുണ്ടോ? ബുദ്ധിമുട്ടൊന്നുമില്ല. അവർ ഓപ്പൺ ആയിട്ട് നടക്കുക. അവർക്ക് കുടിവെള്ളം എല്ലാം പുല്ലെല്ലാം കിട്ടുന്നതെല്ലാം ഓപ്പൺ ആയിട്ട് വെറുതെ ഷെഡിനകത്ത് തന്നെ അവർ നടക്കുക ചെയ്യുന്നത്. ഇവിടെ മാനുവലായിട്ട് കറക്കുന്ന രീതി ഇവിടെ ഉണ്ടോ? നമുക്ക് ഇവിടെ കറവയില്ല. ഈ ലോടെക് എന്ന് പറയുന്നത് അതായത് ഹൈടെക് മാത്രമേ ഉള്ളൂ കറവ. ഇതെല്ലാം ചനയാവുന്ന ഞാൻ പറഞ്ഞല്ലേ, ഇത് ഒരു 5 മാസം 6 മാസം ആകുമ്പോഴത്തേക്കും നമ്മൾ അവിടെ സ്പേസ് കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ അങ്ങോട്ട് മാറ്റിക്കൊണ്ടിരിക്കും. അവിടെയാണ് പശു പ്രസവിക്കുന്നത്. അവിടുന്ന് കുട്ടിയെ മാത്രം ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പൊ ഇത്രയും നിറഞ്ഞു കവിയുമ്പോൾ വെളി കൊടുക്കുന്നുണ്ട് നിങ്ങളല്ലേ? അത് സ്കീം, അത് പൊതുജനങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ സ്കീമിനനുസരിച്ച് പ്രോജക്റ്റിനനുസരിച്ച് നമ്മൾ പുറത്തു കൊടുക്കാറുണ്ട്. പശുവിനെ വളർത്തുമ്പോൾ ഒരുപാട് കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഫാമിൽ വരുമ്പോൾ കുറച്ചൊക്കെ നമുക്ക് ഇതിനോട് താല്പര്യമുള്ളവർ ഈ ഫാം സന്ദർശിക്കുവാണെങ്കിൽ നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. പശുവിനെ എങ്ങനെ വളർത്തണം, അതിൻ്റെ പരിചരണം എങ്ങനെയാണ്, അത് മനുഷ്യരുടെ സഹവാസം എങ്ങനെയാണെന്നുള്ള ഒരു ശരിക്കും പറഞ്ഞ ഒരു കൊച്ചു സ്വർഗ്ഗലോകം തന്നെയാണ്. പശുക്കളുടെ ഒരു സ്വർഗ്ഗലോകം തന്നെ. അത് പുളിയരി പിണ്ണാക്ക് ആ സിസ്റ്റം ഒന്നും ഇവിടെ ഇല്ല. നമ്മൾ പെല്ലറ്റ് ഫീഡ് സെപ്പറേറ്റ് ആണ് കൊടുക്കുന്നത്. പെല്ലറ്റ് ഫീഡ് കൊടുത്ത് രാവിലെ 8-8:30 ആകുമ്പോഴത്തേന് പെല്ലറ്റ് ഫീഡ് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് വെള്ളം കൊടുക്കും. വെള്ളം കൊടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും പച്ചപ്പുല്ല് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം അതുപോലെ. ഇതിന്റെ ഇടയ്ക്ക് വെള്ളം ധാരാളം. ഈ നമ്മുടെ പ്രേക്ഷകർക്ക് ഒരുപക്ഷെ സംശയം തോന്നും, ഇത്രയും പശുക്കളെ വളർത്തുന്ന ഒരുപാട് മാനുവൽ പവർ വേണം, തീറ്റി ഇറക്കാൻ ആൾ വേണം. ഇപ്പൊ എത്രത്തോളം ഇവരെ നോക്കാൻ വേണ്ടി എത്രത്തോളം ആൾക്കാരുണ്ടാവും ഇവിടെ? ഇവിടെ നമുക്ക് ഷെഡ് വൈസ് ആണ്. ഇപ്പൊ ഇത്രയും ഈ ഷെഡിൽ നോക്കാൻ 2 പേരേ ഉള്ളൂ. ഇത്ര ആനിമൽസ് നോക്കാൻ 2 പേരേ ഉള്ളൂ. അപ്പൊ അത്രയും നോക്കാൻ പറ്റുന്നതേ ഉള്ളൂ. മൊത്തത്തിൽ എല്ലാം കൂടെ 10-15 പേരെ കാണത്തുള്ളൂ. വളരെ കുറച്ച് ആൾക്കാർ, ഷെഡ് വൈസ് വളരെ കുറച്ച് ആൾക്കാരുള്ള. ആ ഷെഡ് നോക്കാൻ 2 പേര്. അങ്ങനെ ഓരോ ഷെഡിലും താഴത്തെ ഷെഡ് കണ്ടത് അതിനകത്ത് 2 പേര്. ഷെഡ് വൈസ് 2 പേര് വെച്ച് മതി. അപ്പൊ ഇതിനുള്ള തീറ്റ ഇവിടെ ഉണ്ടോ? തീറ്റ നമുക്ക് പുൽ കൃഷി ചെയ്യുന്നുണ്ട്. അല്ല, വെളിയിൽ നിന്ന് എടുക്കാറുണ്ടോ തീറ്റ? വെളിയിൽ നിന്ന് നമ്മൾ കച്ചി മാത്രം ചില സമയങ്ങളിൽ എടുക്കാറുണ്ട്. പുല്ലെല്ലാം നമ്മൾ ഇവിടെ തന്നെ കൃഷി ചെയ്തെടുക്കുക ചെയ്യുന്നത്. അത്രത്തോളം അനിമൽസ് ഉണ്ട് നമുക്ക്. അത്രത്തോളം നമുക്ക് പുൽകൃഷി ഉണ്ട്. അത്രത്തോളം നമുക്ക് സ്ലറി ഉണ്ട്. ഇവിടെ വ്യത്യസ്തമായ ഒരു കാഴ്ച കാണുന്നത്, മറ്റുള്ള ഷെഡിലെല്ലാം എഴുന്നേറ്റ് നിൽക്കുന്ന പശുക്കളെ. ഇവിടെ കൂടുതൽ റെസ്റ്റ് സമയമാണല്ലേ? അത് അവര് രാവിലത്തെ ഫീഡിങ്ങും കുളിപ്പീരും ഇത് വൃത്തിയാക്കലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവര് പിന്നെ ഒരു സമയം വരെ അവര് ഈ ഒരു കിടപ്പായിരിക്കും. കിടക്കും, റെസ്റ്റ് ചെയ്യും. ഉച്ച കഴിഞ്ഞൊരു ഉറക്കം ഉണ്ടല്ലേ? അതെ. മനുഷ്യന്റെ അത്യാവശ്യ ശീലങ്ങളൊക്കെ പശുവിന്. അതെ. എപ്പോഴും വളരെ എനർജറ്റിക് ആയിട്ട് നിൽക്കുന്ന സമയം എപ്പോഴായിരിക്കും? അവർ രാവിലെ ഫീഡിങ്ങിന്റെ സമയത്തും വൈകുന്നേരവും ആ ഫീഡിങ്ങിന്റെ സമയത്ത് അവര് ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും. അല്ലാത്ത ആൾക്കാരെ നമുക്ക് അറിയാൻ പറ്റും. അവർക്ക് എന്തെങ്കിലും അസുഖമുള്ളവരായിരിക്കും, ആഹാരം കഴിക്കാത്തവര്. അവരെ നമ്മൾ പ്രത്യേകം ട്രീറ്റ് ചെയ്യും. എല്ലാ പശുക്കളും ഈ സമയത്ത് കിടക്കും? എല്ലാവരും കിടക്കും. എല്ലാവരും കിടക്കും. പിന്നെ ശല്യപ്പെടുത്താൻ പാടില്ല. നമ്മൾ വന്നതുകൊണ്ട് മാത്രമാണ് ഇതിൽ കുറച്ച് പേരെങ്കിലും എണീക്കുന്നത്. ഇത് എത്ര സമയം കിടക്കും സാധാരണ? ഇനി ഒരു ഫീഡ് വരുന്നത് വരെ അവർക്ക് അവരുടെ സമയം അറിയാം. അതായത് ഇത്ര സമയത്തെ ഞങ്ങൾക്ക് ഫീഡ് കിട്ടുമെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം.
അത് 5 മിനിറ്റ് താമസിച്ചാൽ ഇവർ കരയും. അവർ ശീലം ഉണ്ടാക്കി എടുത്തിട്ടുണ്ടല്ലേ? കാസർഗോഡ് ഡാർഫാണ്, മെയിലാണ്. ഒരാൾ മാത്രമേ ഉള്ളൂ ഇവിടെ. നമുക്ക് കുറച്ച് പ്രശ്നമാണെന്നല്ലേ, അവൻ ആളിനെ പരിചയമില്ലാത്തവരെ കാണുമ്പോൾ ഇങ്ങനെയാണ് ഇടഞ്ഞു നിൽക്കും. ഇതേ ശരിക്കും പറയും, ഇതിനെപ്പറ്റി പഠിക്കാനൊക്കെ വെളിയിൽ നിന്ന് ആൾക്കാർ വരാറുണ്ടോ? ഇവിടെ നമുക്ക് ട്രെയിനിങ് വേണ്ടിയിട്ട് ആൾക്കാർ വരാറുണ്ട്. പിന്നെ ഡോക്ടേഴ്സ് വരാറുണ്ട്, ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരുടെ ട്രെയിനീസ് വരാറുണ്ട്. അങ്ങനെ ഇവിടെ ഡിപ്ലോമ നമുക്കൊരു കോഴ്സ് നടത്തുന്നുണ്ട്. 6 മാസത്തെ ഒരു കോഴ്സ് നടത്തുന്നുണ്ട്. അവർ ഇവിടെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ എന്തായാലും ശരിക്കും പറഞ്ഞാൽ ഒരു രസകരമായ കാഴ്ചയാണ് നമ്മൾ പ്രേക്ഷകർക്ക് ഈ എപ്പിസോഡിലൂടെ തന്നത്. ഒരിക്കലെങ്കിലും ഈ എപ്പിസോഡ് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഫാം സന്ദർശിക്കാൻ തന്നെ തോന്നും എന്നുള്ള കാര്യത്തിൽ സംശയം ഒന്നുമില്ല.